എറണാകുളം ചേരാനല്ലൂരിൽ 10 വയസ്സുകാരന് രണ്ടാനച്ഛന്റെ ക്രൂരമർദ്ദനം. ഇരിങ്ങാലക്കുട സ്വദേശി അരുണസ്മനോനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ മുഖത്തും ശരീരത്തിലും ചൂരൽ കൊണ്ട് അടിയേറ്റതിന്റെ പാടുകളുണ്ട്. അടികിട്ടിയ കാര്യം പുറത്തു പറഞ്ഞാൽ ജുവനൈൽ ഹോമിലാക്കുമെന്ന് അച്ഛൻ ഭീഷണിപ്പെടുത്തിയെന്ന് കുട്ടി പറഞ്ഞു. ഇന്നലെ തല്ലിയോ? ഇപ്പൊ എന്താ നേരെ ഇരിക്കാൻ പറ്റത്തുണ്ടോ? നല്ല വേദന ഉണ്ടോ? ശരീരം മുഴുവനും വേദന ഉണ്ടോ? നേരെ ഇരിക്കാൻ പറ്റുന്നില്ല അല്ലേ? കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് പ്രശാന്ത് നിലമ്പൂർ ചേരുകയാണ്. പ്രശാന്ത്, എങ്ങനെയാണ് ഈ വിവരം പുറത്തറിഞ്ഞത്? മറ്റു വിവരങ്ങൾ വിനോദ്, കുട്ടിയുടെ പരിക്ക് കണ്ട സ്കൂളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇക്കാര്യം പോലീസിനെ അറിയിച്ചത്. പോലീസ് എത്തി പരിശോധിച്ചതിൽ കുട്ടിക്ക് ദേഹമാസകലം പരിക്കുണ്ട്, ചൂരൽ കൊണ്ടാണ് അടിച്ചിരിക്കുന്നത്. കുട്ടി ചെറിയ കുസൃതിയോ വികൃതിയോ ഒക്കെ കാണിക്കുമ്പോൾ കഠിനമായ ശിക്ഷയാണ് ഈ രണ്ടാരച്ചൻ എന്ന് പറയുന്ന ആൾ നൽകുന്നത്. ഇയാൾ ഇരിങ്ങാലക്കുട സ്വദേശിയാണ്, അരുണസ് മേനോൻ. ഇയാൾ ഇവിടെ ചേരാനല്ലൂരിൽ വിവാഹം കഴിച്ച് താമസിക്കുകയാണ്. ഇയാളുടെ ആദ്യ വിവാഹമാണിത്. പക്ഷേ ഈ കുഞ്ഞിനെ ഇയാൾക്ക് തീരെ ഇഷ്ടമില്ല. കുഞ്ഞിനെ ചെറിയ വികൃതികൾക്ക് പോലും ക്രൂരമായി മർദ്ദിക്കുന്നത് പതിവാണ്. പലപ്പോഴും അവിടെ നിന്ന് കുഞ്ഞിനെ കരച്ചിലൊക്കെ കേൾക്കാറുണ്ടെന്ന് അയൽവാസികളും പറയുന്നുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെയായി രാത്രി മർദ്ദിച്ച പാടുകളാണിത്. ദേഹമാസകലം കുഞ്ഞിനെ അടിച്ചിട്ടുണ്ട്. കാലിനും കൈക്കുമൊക്കെ അടി ചൂരലുകൊണ്ട് മുഖത്തുപോലും അടിക്കുന്ന സ്ഥിതിയുണ്ട്. മുഖത്തും മുറിവ് നമുക്ക് കാണാം. ഇത് ശ്രദ്ധയപ്പെട്ട അധ്യാപകരാണ് ഇക്കാര്യം ചൈൽഡ് ലൈനെയും പോലീസിനെയും ഒക്കെ അറിയിച്ചത്. ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ചേരാനല്ലൂർ പോലീസ് പറഞ്ഞത്. ശരി പ്രശാന്ത്.